ശരി ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. എരുമേലിൽ നിന്ന് രമേശനാണ്. രമേശൻ ഡോക്ടറോട് ചോദിച്ചോളൂ. ഡോക്ടർ നമസ്കാരം. നമസ്കാരം ഡോക്ടറോട് സംശയം ചോദിക്കാനാണ് ഡോക്ടറുടെ വിലപ്പെട്ട സമയം വിനിയോഗിക്കുന്നത്. ഡോക്ടറെ, ഈ പനി കുട്ടികൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ കോട്ട ഉണ്ടാകാതിരിക്കാൻ, അതായത് അപസ്മാരം അങ്ങനെയുള്ള കോട്ട ഉണ്ടാകാതിരിക്കാൻ ദേഹം മൊത്തം തുടയ്ക്കണം എന്ന് പറയും, നനഞ്ഞ തുണിയിട്ട് തുടയ്ക്കണം എന്ന്. അപ്പം ഹാർട്ടിന്റെ ആ ഭാഗം നനഞ്ഞ തുണിയിട്ട് തുടയ്ക്കരുത് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അതുപോലെ തന്നെ 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പശുവിൻ പാല് കൊടുക്കരുതെന്ന് പറയുന്നു. അതിലെന്തെങ്കിലും ശാസ്ത്രീയ വശമുണ്ടോ? കഫക്കെട്ട് കൂടുമെന്നാണ് പറയുന്നത്. ഈ 2 കാര്യങ്ങളാണ് അറിയുന്നത്. സാറിന്റെ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് പനി വരുമ്പോൾ വരുന്ന ഫിറ്റ്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ഉദാഹരണം പറയുകയാണ്. ഇപ്പം എനിക്ക് ഫിറ്റ്സ് വരുമെന്ന് കരുതട്ടെ. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ എൻ്റെ മക്കൾക്ക് അത് വരാനുള്ള സാധ്യത ഉണ്ട്. ജനറ്റിക് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും പനി വരുമ്പോൾ ഫിറ്റ്സ് വരികയാണെങ്കിൽ ആ ഹിസ്റ്ററി ഉള്ള കുട്ടികൾക്ക് കൂടുതലായിട്ട് ഫെബ്രൈൽ സീഷർ വന്ന് കാണുന്നു. അത് ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പനി വരുമ്പോൾ വരുന്ന ഫിറ്റ്സ് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ കൂടുമ്പോൾ വരുന്ന ഒരവസ്ഥയല്ല. ആ കുട്ടികൾക്ക് ഇൻഹറൻ്റ് ആയിട്ട് അത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ അളവിൽ പനി തുടങ്ങിയാൽ പോലും കുഞ്ഞിന് ആ ഫിറ്റ്സ് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ 102 ഡിഗ്രിയിലേ ഫിറ്റ്സ് വരുള്ളൂ, 100 ഡിഗ്രിയിൽ വരില്ല എന്ന് ഒരിക്കലും കരുതരുത്. അത് തെറ്റായ ധാരണയാണ്. രണ്ടാമത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ദേഹം തുടച്ചു കൊടുക്കുന്നു. ഇപ്പോൾ പറയുന്ന കൺസെപ്റ്റിൽ ദേഹം തുടച്ചു കൊടുക്കാൻ പറയുന്നില്ല എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കുന്ന കുഞ്ഞിൻ്റെ ചൂട് വരുമ്പോൾ ചൂട് കുറഞ്ഞിരിക്കുന്നത് ആണ് എല്ലാ മാതാപിതാക്കൾക്കും, അതുപോലെ തന്നെ ശിശുരോഗ വിദഗ്ധനായ എനിക്കും എപ്പോഴും താല്പര്യം. നമുക്ക് എല്ലാവർക്കും തന്നെ, എല്ലാ ഡോക്ടർമാർക്കും കുഞ്ഞിൻ്റെ ടെമ്പറേച്ചർ കാണുമ്പോൾ ഭയമാണ്. അപ്പം നമ്മൾ എല്ലാവരും പറയും ദേഹം തുടച്ചു കൊടുക്കും, അപ്പോൾ പേരൻസിനും സമാധാനം വരും. അപ്പോൾ തുടച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ തലയിൽ ഒരു തുണി ഇട്ടത് കൊണ്ട് അതിൻ്റെ ടെമ്പറേച്ചർ കുറയില്ല. കുഞ്ഞിനെ നമുക്ക് നല്ലവണ്ണം തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ തുടച്ചു കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഹാർട്ടിൻ്റെ ഭാഗത്ത് തുടച്ചു കൊടുത്തത് കൊണ്ടും യാതൊരു കുഴപ്പവുമില്ല. കാരണം നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് ഒരു കേജിനുള്ളിലാണ് ഇരിക്കുന്നത്, അതിന് ചുറ്റും കോട്ടിംഗ് ഉണ്ട്. നമ്മൾ തുടച്ചു കൊടുത്തത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് വെള്ളം വീഴുമ്പോഴോ ഉള്ള അവസ്ഥകൾ മാത്രമേ ഒരു പനിയുള്ള കുട്ടിക്ക് തുടച്ചു കൊടുക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനെ നമ്മളൊരു ഭയപ്പെട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിനെ ദേഹാസകലം ഇളം ചൂടുവെള്ളത്തിൽ തുടച്ചു കൊടുക്കുക. നല്ല പച്ചവെള്ളത്തിൽ തുടയ്ക്കുമ്പോൾ കുഞ്ഞിന് വിറയ്ക്കും. അപ്പോൾ പലപ്പോഴും തുടച്ചു കൊടുത്ത ശേഷം അതൊന്ന് ഷിവറിങ് വരുമ്പോൾ കുഞ്ഞിനെ ഉണങ്ങിയ തുണി കൊണ്ട്, ഇത് പ്രാക്ടിക്കലി പറയുന്നതാണ്, ഉണങ്ങിയ തുണി കൊണ്ട് നമ്മൾ കുഞ്ഞിനെ കവർ ചെയ്ത് പിടിക്കുകയാണെങ്കിൽ അതിന് വളരെ ആശ്വാസമായിരിക്കും. കാരണം ആ പെട്ടെന്ന് തണുത്ത ശേഷം അതിന് തുടച്ച് പിടിക്കുക, കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും തുടച്ചു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് 5 വയസ്സ് താഴെയുള്ള കുട്ടികളുടെ പാല് കൊടുക്കരുതെന്ന്. അതും ഒരു തെറ്റായ ധാരണയാണ്. നമ്മൾ പശുവും പാല് കൊണ്ടുള്ള അലർജിയെ പറ്റി നമ്മൾ നേരത്തെ സംസാരിച്ചു. ഇപ്പം ഉദാഹരണത്തിന് ഒരു വീട്ടിൽ ഒരു കുട്ടിക്ക് പശുവും പാലിന് അലർജി ഉണ്ടെന്നിരിക്കട്ടെ. ആ കുട്ടിക്ക് മാത്രമാണ് ആ വീട്ടിൽ പശുവും പാലിന് അലർജി ഉള്ളത്. ആ കുട്ടിയുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അത് പാലിനുള്ള അലർജി വരാനുള്ള സാധ്യതയുണ്ടെന്നേ ഉള്ളൂ. അല്ലാത്ത പാലിൻ്റെ അലർജി ഹിസ്റ്ററി ഇല്ലാത്ത ഒരാൾക്ക് 5 വയസ്സ് താഴെ പശുവും പാല് കൊടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇപ്പോൾ പാലിൻ്റെ അലർജി മാത്രമല്ല, വീട്ടിൽ പശുവും പാലിൻ്റെ അലർജി വേണമെന്നില്ല. ഏത് അലർജി ആണെങ്കിലും ഒരു അലർജി ടെൻഡൻസി ഉള്ള ആൾക്ക് ആ വസ്തുവിനോട് അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ വീട്ടിലുള്ളവർക്കും അതിനുള്ള സാധ്യതയുണ്ട്. അല്ലാതിരിക്കുന്ന ജനറൽ പോപ്പുലേഷൻ എല്ലാവർക്കും 5 വയസ്സ് താഴെ പശുവും പാല് കഴിക്കരുത് എന്നുള്ള കൺസെപ്റ്റ് അത് തെറ്റാണ്. നമ്മൾ ചെറിയ കുട്ടികൾക്ക് 1 വയസ്സിന് മുകളിൽ നമ്മൾ പശുവും പാല് കൊടുക്കാൻ പറയും. അലർജി ഒന്നും ഇല്ലാത്തവർക്ക് 6 മാസം തുടർച്ചയായി മുലപ്പാൽ കൊടുക്കുന്നത് എല്ലാ അലർജി പ്രശ്നമുള്ള കുട്ടികൾക്കും അത് വളരെയധികം പ്രൊട്ടക്റ്റീവാണ്. ഏറ്റവും പ്രധാനം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നല്ല രീതിയിൽ അലർജി ഉള്ള ഒരു കുട്ടിക്കാണെങ്കിൽ പോലും മുലപ്പാൽ കൊടുക്കുന്നത് അലർജിയുടെ അല്ലെങ്കിൽ അവസ്ഥകൾ കോംപ്ലിക്കേഷൻസ് വരുന്നത് വളരെയധികം കുറയ്ക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പം എല്ലാ അലർജിക് ഇഷ്യൂസും പ്രിവെൻറ്റ് ചെയ്യുന്നത് ഏറ്റവും അടിസ്ഥാനം മുലപ്പാലാണ്. 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് വീട്ടിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഹിസ്റ്ററി ഇല്ലാത്തവർക്കോ പശുവും പാൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല. പിന്നെ ഏത് പാലാണെങ്കിലും അമിതമായി നൽകുന്നത് ഒട്ടും നല്ലതല്ല. പശുവും പാല് നമുക്ക് കൊടുക്കാമെന്ന് കരുതി നമ്മൾ 1 ലിറ്ററോളം പശുവും പാൽ കൊടുക്കുന്നത് ശരിക്കും കുട്ടികൾക്ക് നല്ലതല്ല. ശരി.